ഫ്രണ്ട്സ്, വെൽക്കം ടു എൽസാസ് ഡെയിലി. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ ചെറിയ രീതിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു 5-6 പീസോളം വരുന്ന ഇത്തിരി വലുതായിട്ട് എടുത്തിരിക്കുന്ന ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ലെഗ് പീസ് ഞാനൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ജിഞ്ചറിൻ്റെ പേസ്റ്റ്, ഗാർലിക്കിൻ്റെ പേസ്റ്റ്, പിന്നെ പച്ചമുളക് അരച്ചത്, പിന്നെ ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലയും. ഇത്രയും സംഭവം. ഇത്രയും നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്രയും ഒന്നും ചേർക്കണ്ട, ഓരോ ടേബിൾ സ്പൂൺ മാത്രം മതി. ഞാനതിപ്പോൾ പറയാമേ. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂണോളം വരുന്ന ജിഞ്ചറിൻ്റെ പേസ്റ്റും 1 ടേബിൾ സ്പൂണോളം വരുന്ന ഗാർലിക്കിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ 10 അല്ലി പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പച്ചമുളക് മുഴുവൻ ചതച്ചെടുത്തതാണ്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും, അത് രണ്ടും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കും. പിന്നെ വേണ്ടത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂണോളം വരുന്ന ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വരുന്ന ചിക്കൻ മസാല, അതും ചേർത്ത് 1 നാരങ്ങ അതിൻ്റെ നീര് ഫുൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് അത് ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് അല്പം വെള്ളം ചേർത്ത് ഇതിനെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല, ഒരുപാട് ഡ്രൈ ആകാനും പാടില്ല. ഇത്തിരി ചേർത്ത് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് ചിക്കനിലെല്ലാ മസാലകളും നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വൈറ്റ് പെപ്പർ പൗഡർ, വൈറ്റ് പെപ്പറോ അല്ല ബ്ലാക്ക് പെപ്പറോ ചേർക്കാം. എൻ്റെ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ അത് ചേർത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ വീണ്ടും മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടെല്ലാം പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഒരു 1 മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാവേ. ഇതുപോലെ മസാലകൾ ഒന്നും ബാക്കി കളയരുത്. എല്ലാം കൂടി ഇതുപോലെ എടുത്തിട്ട് മസാലകളെല്ലാം ഓരോ ചിക്കനിലും നമ്മൾ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നമ്മൾ 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. നല്ലോണം എല്ലാം മസാലകളെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് എണ്ണ നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഏതാണ് നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് എടുക്കാം. അത് നല്ലോണം എണ്ണ ചൂടായി വന്ന ശേഷം നമുക്കിതിനെ ഒന്ന് ഇട്ട് കൊടുത്ത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കണം. മസാലകൾ കരിഞ്ഞു പോകാനായിട്ട് ഇടയാകരുത്. അതുകൊണ്ട് നോക്കി നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഒരു സൈഡ് നല്ലോണം ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് അപ്പുറത്തെ സൈഡും ഒന്ന് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കണേ. ഇപ്പോൾ 2 സൈഡും എല്ലാം നല്ലോണം ചിക്കൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിത് ഇതിനെ അങ്ങ് കോരിയെടുക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രൈ ആയി നമ്മുടെ ഈ തട്ടുകടയിലൊക്കെ കഴിക്കുന്ന അതേ രീതിയിൽ തന്നെ നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മസാലകളും നമുക്ക് അതിലേക്ക് കിട്ടുന്നത് അതും കൂടെ നമുക്കിതിൻ്റെ കൂടെ തന്നെ അങ്ങ് കോരിയെടുക്കാവുന്നതാണ്. അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ ആ ഒരു മൊരിഞ്ഞ് വന്ന ടേസ്റ്റ് ഇല്ലേ, അത് നല്ലൊരു ഫ്ലേവറുണ്ട്. നമുക്കതും വളരെയധികം ടേസ്റ്റോടെ കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു, ബൈ.